എന്തെങ്കിലും സംഭവിച്ചാൽ, അവരുടെ ദേഹത്തൊരു പൊടി മണ്ണ് വീണാൽ, ഏതെങ്കിലും ഒരു പോലീസുകാരന്റെ കൈ അവരുടെ മീത വീണാൽ, നിങ്ങളെ കൊണ്ട് ഞങ്ങൾ ഉത്തരം പറയിപ്പിക്കും. നിങ്ങളെ കൊണ്ട്, പിണറായി വിജയനെ കൊണ്ട്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കൊണ്ട്. നിങ്ങളത് മറക്കണ്ട. രാവിലെ 9 മണിക്ക് നമുക്ക് കാണാം എറണാകുളത്ത്. നമുക്ക് കാണാം അവിടെ എന്താണ് സംഭവിക്കുന്നത്. നമുക്ക് കാണാം ഇവിടെ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് നിരാഹാര സത്യാഗ്രഹിക്കുന്നത്. ഒരു കുഞ്ഞിനെ കൊന്ന് കെട്ടിത്തൂക്കിയിട്ട്, ക്രൂരമായി മർദ്ദിച്ച് കെട്ടിത്തൂക്കിയിട്ട്, നിങ്ങളുടെ നാവ് പൊങ്ങിയില്ലല്ലോ. മുഖ്യമന്ത്രിയുടെ നാവ് പൊങ്ങി, ഇതുവരെ നാവ് പൊങ്ങിയില്ല. നിങ്ങൾക്ക് അഭിപ്രായം പോലുമില്ല. നിങ്ങൾ മൌനത്തിന്റെ മാളങ്ങളിൽ നിങ്ങൾ എപ്പോഴും ഒളിക്കും നിങ്ങൾക്ക് സൗകര്യമില്ലാത്ത കാര്യം വരുമ്പോൾ. എന്നിട്ട് സമരത്തെ അടിച്ചമർത്താൻ നിങ്ങൾ നോക്കുകയാണ്, ആ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. CPM ജില്ലാ സെക്രട്ടറിയെ നിങ്ങൾ വയനാട്ടിൽ വിട്ടിട്ട് ഭീഷണിപ്പെടുത്താൻ നോക്കുകയാണ്. KSU യൂത്ത് കോൺഗ്രസിനെയും മഹിളാ കോൺഗ്രസിനെയും വലിയ ക്രിമിനലാണ് ആ വയനാട് ജില്ലാ സെക്രട്ടറി CPM അവൻ പണ്ട് ആളെ വിട്ടിട്ടാണ് ഞങ്ങളുടെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് അടിച്ചു കാർത്ത് അന്ന് ഞങ്ങൾ നുള്ളി വച്ചിരിക്കുന്നതാണ്. ഇപ്പോ ഈ കുട്ടികൾ ഈ SFI കൊണ്ട് ഈ തോന്നിയാസം കാണിക്കുകയും അതിന് സംരക്ഷണം കൊടുക്കുകയും ചെയ്യുന്ന വലിയൊരു ക്രിമിനലായ വയനാട് ജില്ലാ സെക്രട്ടറി ഇറക്കി വിട്ടിരിക്കുകയാണ്. ഇയാൾക്ക് പുറത്തുവന്ന്, നിങ്ങൾക്ക് പുറത്തുവന്ന് നാട്ടുകാരോടൊന്നും പറയാൻ പാടില്ല എന്താണ് ആ കൊച്ചിന് പറ്റിയെന്ന്. അത് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കില്ല, മനസ്സിലായില്ല. നമുക്ക് കാണാം, നമുക്ക് കാണാം. ഇനി കേരളം കാണാൻ പോകുന്ന സമരം നമുക്ക് കാണാം. ഈ സമരത്തെയോ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ഒരാളെയെങ്കിലും നിങ്ങൾ പോലീസിനെ വിട്ട് ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചാൽ ഞങ്ങൾ നേരിട്ടോളാം, ഞങ്ങൾ കണ്ടോളാം. സമാധാനപരമായിട്ടാണ് സമരം നടക്കുന്നത്. അതിൽ നിന്ന് ഞങ്ങളെ മാറ്റാൻ നോക്കണ്ട. എത്ര വലിയ, ഇതിനേക്കാൾ വലിയ അടിച്ചമർത്തലിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട് എല്ലാ കാലത്തും നിങ്ങളുടെയൊക്കെ ഭരണത്തിൽ. അതിനെല്ലാം അതിജീവിച്ച് ഞങ്ങൾ പുറത്തു വരും. ഒരു സംശയവും വേണ്ട, ഈ സമരങ്ങൾ തുടരുക തന്നെ ചെയ്യും. ഞങ്ങൾ ജനങ്ങളോടൊപ്പമാണ്. ഇടി, ഈ സമരം എങ്ങനെ തുടരാനാണ് തീരുമാനം? അത് ഇവിടെ അനിശ്ചിതകാല നിരാഹാര സമരം 3 പ്രധാനപ്പെട്ട സംഘടനകൾ നടത്തിയ അതിന്റെ പ്രതികരണം കേരളത്തിലെ മറ്റു 13 ജില്ലകളിൽ ഉണ്ടാവും. ഒരു കാത്തിരുന്ന് കാണണ്ടേ എന്താ നടക്കാൻ പോകുന്നതെന്ന്. അതെല്ലാം ഇവർ ഈ സംഭവം മറച്ചു വയ്ക്കണം. സിദ്ധാർത്ഥിന്റെ ഈ കൊലപാതകം, CPMന്റെ ക്രിമിനലുകൾ, മുഖ്യമന്ത്രിയുടെ ആഹ്വാനപ്രകാരം അരിഞ്ഞാടിയായി ക്രിമിനലുകൾ നടത്തിയ ഈ കൊലപാതകം മറച്ചു വെക്കാൻ വേണ്ടി വേറൊരു കേസ് എറണാകുളത്ത് ഉണ്ടാക്കിയിരിക്കുകയാണ്, മനസ്സിലായി? വേറൊരു കേസ് അതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് ഇതിന്റെ ശ്രദ്ധയിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അവിടത്തെ സമരം വേറെ, ഇത് വേറെ. ഇതിനെ ഒന്നും തകർക്കാൻ പറ്റില്ല. CBI അന്വേഷണത്തിന് വിട്ടാൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട ആളുകൾ മുഴുവൻ ജയിലിൽ പോകും. CBI അന്വേഷണം തീരുമാനിക്കുന്നതുവരെ ഈ സമരം തുടരും. ഉദ്ഘാടനം ഒരു അർദ്ധരാത്രി MLA, DCC പ്രസിഡന്റ്, പ്രധാനപ്പെട്ട ഭാരവാഹികളാണ് അറസ്റ്റിലായിരിക്കുന്നത്. എവിടെയാണെന്ന് പോലും അറിയില്ല എന്നാണ്. 33 വർഷക്കാലത്തെ CPM ഭരണം ബംഗാളിൽ അവസാനിക്കാൻ നേരത്തെ ഇത് തന്നെയായിരുന്നു പണി, ബംഗാളിലെ ഭരണകൂടത്തിന്റെ. ഇയാളുടെ അവസാനത്തിന്റെയും കേരളത്തിലെ CPMന്റെയും അവസാനത്തിന്റെ തുടക്കമാണ് ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടക്കുന്നത്. കാണാം സമയത്ത്. തീർച്ചയായിട്ടും ഇതിന്റെയൊക്കെ പ്രതിഷേധം, സ്വാഭാവികമായ പ്രതിഷേധം കേരളം മുഴുവൻ ഉണ്ടാവും, സംശയമല്ലോ. അത് അയാൾക്ക് പേടിയാണല്ലോ. കാരണം എല്ലാ ഏകാധിപതികളും ഭീരുക്കളാണ്. ഞാൻ കണ്ട ഏറ്റവും വലിയ ഭീരു, എന്റെ ജീവിതത്തിൽ കണ്ട ഏറ്റവും വലിയ ഭീരു ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, മനസ്സിലായോ? ഞങ്ങൾ അങ്ങോട്ടൊന്നും വരുന്നില്ല. അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്രമിക്കുകയില്ല. ഞാൻ ധൈര്യം തരാം എല്ലാവർക്കും വേണ്ടിയിട്ട്. പേടിക്കൊന്നും വേണ്ട.